അധികം മസാലകളൊന്നും ഇല്ലാതെ കറിവേപ്പിലയും പച്ചമുളകും ചുവന്നുള്ളിയൊക്കെ ചതച്ച് ഉണ്ടാക്കുന്നതാണ് കറിവേപ്പില ചിക്കൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കറിവേപ്പില ചിക്കൻ്റെ റെസിപ്പി കാണാം. ഞാൻ മഹിമ സൈമൺ, വെൽക്കം ടു മഹിമാസ് കുക്കിംഗ് ക്ലാസ്. അപ്പോൾ ഈ ഒരു ഡിഷ് വളരെ സിമ്പിളാണ്. ആദ്യം നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് ചതച്ചെടുക്കാം. ഞാൻ 1 കിലോ ചിക്കൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ചിക്കൻ നമുക്ക് വേണ്ടത് വളരെ ചെറിയ പീസസ് ആയിട്ട്, ചില്ലി കട്ട് പോലെ വളരെ കുഞ്ഞു പീസസ് ആയിട്ട് കട്ട് ചെയ്യുക. ഇഞ്ചി, ഒരു 18 അല്ലി വെളുത്തുള്ളി ഉണ്ട്. പച്ചമുളക് എരിവ് കണക്കാക്കി എടുക്കാം. ഞാനിപ്പോൾ ഒരു 10 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലൊരു പിടി കറിവേപ്പില കൂടെ ചേർക്കാം. ഇതിലേക്ക് 1 കപ്പ് ചുവന്നുള്ളി വേണം. അപ്പോൾ അത് ഞാൻ പകുതി ഇതിനകത്തേക്ക് ഇടുകയാണ്. ഒന്ന് ചതച്ചെടുക്കാം. ഫുള്ള് ചതയ്ക്കാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് കുറച്ചായിട്ട് ചതച്ചെടുക്കാം. ഇതേപോലെ ചതച്ചെടുത്തു. പിന്നെ അതിലേക്ക് ബാക്കി ചുവന്നുള്ളിയും കൂടെ ചേർത്ത് ബാക്കി പിന്നെയും ചതച്ചെടുക്കാം. ഇതെല്ലാം കൂടെ ഇനി മിക്സ് ചെയ്യാം. ഒരു മൺചട്ടിയോ അല്ലെങ്കിൽ കുക്ക് വെയർ ഉപയോഗിക്കുക. അതിലേക്ക് 1 കിലോ ചിക്കൻ. അപ്പം ചിക്കൻ ഇതേപോലെ ചെറിയ ചെറിയ പീസസ് ആക്കി വയ്ക്കുന്നതാണ്. ചതച്ച മിക്സ്ചർ എല്ലാം കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഞാൻ കല്ലുപ്പാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, പെരുംജീരകം പൊടിച്ചത് 1 ടീസ്പൂൺ. അപ്പോൾ പൊടിയായിട്ട് നമ്മൾ പെരുംജീരകം, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി 1 നാരങ്ങയുടെ നീര്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം അടച്ചു വെക്കാം. ഇതേപോലെ കവർ ചെയ്ത് ഫ്രിഡ്ജിലാണെങ്കിൽ 2-3 മണിക്കൂറൊക്കെ വെക്കാം. പുറത്താണെങ്കിൽ മിനിമം ഒരു 1/2 മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്യാനായിട്ട് വെക്കുക. കുറച്ച് നേരം മാരിനേറ്റ് ചെയ്ത ശേഷം ഇനി കുക്ക് ചെയ്യാനായിട്ട് പോവാണ്. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഉപ്പൊക്കെ പുരട്ടി വെച്ചേക്കുന്നുണ്ട് തന്നെ മീറ്റിൽ നിന്നൊക്കെ വെള്ളം ഇറക്കും. നന്നായിട്ടൊന്ന് തിള വന്ന് കഴിയുമ്പം തീ കുറച്ച് അടച്ചു വെച്ച് വേണം കുക്ക് ചെയ്യാനായിട്ട്. നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങി. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ചെറിയ തീയിൽ കുക്ക് ചെയ്യാം. നല്ലതായിട്ട് സോഫ്റ്റ് ആകുന്ന വരെ കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ ചിക്കൻ നന്നായിട്ട് കുക്ക്ഡ് ആയിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ പറ്റാനുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. ഉപ്പ് എരിവൊക്കെ നന്നായിട്ടുണ്ട്, ആവശ്യത്തിനുണ്ട്. അപ്പം ബാക്കി ഗ്രേവി പറ്റുന്ന സമയം കൊണ്ട് നമുക്ക് എണ്ണ ചൂടാക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ,
ഓക്കെ, ഇത്രയേ ഉള്ളൂ, ചെറിയൊരു അരപ്പേ ഉള്ളൂ. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ ഓഫ് ചെയ്യാം. എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് ഒരു അരക്കപ്പ് നിറച്ച് ചുവന്നുള്ളി സ്ലൈസ് ചെയ്തതാണ്, എന്നിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കിതിനകത്തേക്ക് കറിവേപ്പിലയും കൂടെ ചേർക്കാം. കറിവേപ്പില ഒന്ന് മൂക്കണം. ഈ കുക്ക് ചെയ്തേക്കുന്ന ഇറച്ചി ഇതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് ഒന്ന് ഒലത്തിയെടുക്കാം. നമ്മുടെ ചിക്കൻ റെഡിയാണ്. സെർവിങ് ബോളിലേക്ക് മാറ്റാം. കറിവേപ്പില ചിക്കൻ റെഡിയാണ്. പിന്നെ ടേസ്റ്റ് നോക്കിയാൽ നല്ല എരിവുണ്ട്. അപ്പോൾ ഒത്തിരി എരിവ് വേണ്ടാത്തവർ, നമ്മൾ 10 മുളകാണല്ലോ ചേർത്തത്. എനിക്കത് പെർഫെക്റ്റ് ആണ്. പക്ഷെ അത്രയും എരിവ് അത്രയും കഴിക്കത്തില്ല എങ്കിൽ അതിൻ്റെ അളവ് നിങ്ങൾക്ക് ഒരു 6 7 ഒക്കെ ആയിട്ട് കുറയ്ക്കാം. അപ്പോൾ നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ട് ആ ഒരു ഫ്ലേവർ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് നമുക്ക് പുട്ടിൻ്റെ കൂടെ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ നെയ്ച്ചോറിൻ്റെ ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. കൂടാതെ നിങ്ങൾക്ക് ഒരു സ്നാക്കായിട്ട് വേണമെങ്കിലും ഇത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സ്റ്റേ ട്യൂൺ ടു മൈമാസ് കുക്കിംഗ് ക്ലാസ്.